ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ പവേർഡ് ബൈ പുളിമൂട്ടിൽ സിൽക്സ് ഇൻ അസോസിയേഷൻ വിത്ത് ജോയാലുക്കാസ്. നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 5, ഞായറാഴ്ച. സംസ്ഥാനത്തെ വിവിധ വനമേഖലയിലുണ്ടായ തീപിടുത്തത്തിൽ അട്ടിമറി സംശയിക്കുന്നതായി വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ. പലയിടത്തായി 420 ഹെക്ടർ വനഭൂമി കത്തിനശിച്ചു. പാലക്കാട് ജില്ലയിൽ തന്നെ 160 ഹെക്ടർ വനം കത്തി ചാരമായി. വനപാലകരുടെ പരിശോധനയിൽ അട്ടിമറി സംശയിക്കുന്ന ചില വിവരങ്ങൾ ലഭിച്ചെന്നും മന്ത്രി. ബ്രഹ്മപുരത്ത് വിഷപ്പുക ശ്വസിച്ച് അഗ്നിശമന സേനയിലെ 20 ഉദ്യോഗസ്ഥർ ചികിത്സ തേടി. ഇന്ന് രാവിലെ കൊച്ചിയിലെ മാലിന്യ പുക കുറഞ്ഞു. പാലാരിവട്ടം, കലൂർ, വൈറ്റില മേഖലകളിൽ അന്തരീക്ഷത്തിൽ നിന്ന് പുക നീങ്ങി. മാലിന്യമലയ്ക്ക് കരാറുകാർ തീയിട്ടതാണെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. മാലിന്യമലയിലെ തീ ഇന്ന് വൈകുന്നേരത്തോടെ കെടുത്താനാകുമെന്ന് മന്ത്രി പി. രാജീവ്. പുക കാരണമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ച അടിയന്തര യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ബ്രഹ്മപുരം തീപിടുത്തത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം വേണമെന്ന് എറണാകുളം DCC പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്. കൊച്ചിൻ കോർപ്പറേഷൻ 54 കോടി രൂപയ്ക്ക് ടെൻഡർ ചെയ്ത ബയോ മൈനിങ് ഏറ്റെടുത്തത് LDF മുൻ കൺവീനർ വൈക്കം വിശ്വന്റെ മകളും മരുമകനും ഉൾപ്പെട്ട കമ്പനിയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ RDF ആക്കി മറ്റ് സംസ്ഥാനങ്ങളിലെ കമ്പനികളിലേക്ക് എത്തിക്കണമെന്നായിരുന്നു കരാർ വ്യവസ്ഥ. എന്നാൽ തീപിടുത്തത്തോടെ ആ ചെലവ് കമ്പനി ലാഭിച്ചെന്നും ഷിയാസ് ആരോപിച്ചു. കോഴിക്കോട് ജില്ലയിലെ എല്ലാ ആശുപത്രികളിലെയും ഡോക്ടർമാർ നാളെ പണിമുടക്കും. ഫാത്തിമ ആശുപത്രിയിൽ ഡോക്ടർ അശോകനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് IMA ആഭിമുഖ്യത്തിലാണ് പണിമുടക്ക്. രോഗിയുടെ ബന്ധുക്കളായ 6 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് IMA നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ സൂചനാ സമരം നടത്തി. നടൻ സുരേഷ് ഗോപി ക്യാമ്പ് ചെയ്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയാലും തൃശൂരിൽ മത്സരിച്ചാൽ ജയിക്കില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. ചാരിറ്റി രാഷ്ട്രീയമല്ല, ചാരിറ്റിയിലൂടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ല. മാത്രമല്ല, തൃശൂരിൽ BJP വോട്ട് ശതമാനം കുറയുകയാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങൾക്കായി KPCC നേതൃത്വം വിളിച്ചു ചേർത്ത സംഘാടക സമിതി യോഗത്തിൽ CPI-ക്കാരിയായ വൈക്കം MLA പരിപാടിയുടെ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് CK ആശ, ഉദ്ഘാടകനായ പ്രതിപക്ഷ നേതാവ് VD സതീശനും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കുമൊപ്പം പങ്കെടുത്തത്. നേര്യമംഗലത്ത് KSRTC ബസ് മറിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നും മൂന്നാറിലേക്ക് പോകുകയായിരുന്ന ബസ്സാണ് മറിഞ്ഞത്. ഡ്രൈവർക്ക് പരിക്കേറ്റു. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണമെന്ന് സംശയിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കോഴിക്കോട് ഓഫീസിൽ പോലീസ് പരിശോധന. PV അൻവർ MLA നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് വെള്ളയിൽ പോലീസ് പരിശോധന നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന്റെ കരാർ കാലാവധി 1 വർഷം കൂടി സർക്കാർ നീട്ടി. നവംബറിൽ കാലാവധി കഴിഞ്ഞ 12 അംഗ സംഘം സേവനം തുടരും. സോഷ്യൽ മീഡിയ ടീമിന് 664,000 രൂപയാണ് പ്രതിമാസം നൽകുന്നത്. തലശ്ശേരി അതിരൂപത മുൻ വികാരി ജനറൽ മോൺ മാത്യു M. ചാലിൽ അന്തരിച്ചു. 85 വയസ്സായിരുന്നു. സംസ്കാരം നാളെ 2:30 ചെമ്പേരിയിൽ. ആറ്റിങ്ങലിൽ ATM കൗണ്ടറിന് തീപിടിച്ചു. ആറ്റിങ്ങൽ ആലങ്കോടുള്ള ഫെഡറൽ ബാങ്കിന്റെ ATMലാണ് തീപിടിച്ചത്. കാപ്പ ചുമത്തി ജയിലിലടച്ച ആകാശ് തില്ലങ്കേരിയെയും ജിജോ തില്ലങ്കേരിയെയും കണ്ണൂർ ജയിലിൽ നിന്ന് VU സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. കാപ്പ തടവുകാരെ സ്വന്തം ജില്ലയിലെ ജയിലിൽ പാർപ്പിക്കരുതെന്ന ചട്ടമനുസരിച്ചാണ് ജയിൽ മാറ്റം. വിവാഹങ്ങൾക്ക് ആഭരണങ്ങൾ ഒരു സവിശേഷ ചാരുത നൽകുന്നു. ട്രഡീഷണൽ വിവാഹത്തിന്റെ ആഭരണങ്ങളാകട്ടെ, തീം വെഡിങ്ങിനായുള്ള മാച്ചിംഗ് ആഭരണങ്ങളാകട്ടെ, ഓരോ വിവാഹവും സ്പെഷ്യലും അവിസ്മരണീയവുമാക്കുന്നു ആഭരണങ്ങൾ. ചില ആഭരണങ്ങൾ അങ്ങനെയാണ്, അവ ഓർമ്മകളെ പ്രഭാമയമാക്കുന്നു. ഇത്തരം ഓരോ സ്പെഷ്യൽ വിവാഹവും കൂടുതൽ സ്പെഷ്യൽ ആക്കുവാൻ ജോയ് ആലുക്കാസ് കാഴ്ചവെക്കുന്നു അനുഗ്രഹ ബ്രൈഡൽ ജ്വല്ലറി കളക്ഷൻ. ജോയ് ആലുക്കാസ്, വേൾഡ്സ് ഫേവറേറ്റ് ജ്വല്ലർ. ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഇല്ലാത്ത മൂന്നാം മുന്നണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. തെലങ്കാനയിലെ ഭരണകക്ഷിയായ BRS, തൃണമൂൽ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, RJD, നാഷണൽ കോൺഫറൻസ്, NCP, ശിവസേന, സമാജ്വാദി പാർട്ടി എന്നീ 8 പാർട്ടികളുടെ നേതാക്കളാണ് കത്തിൽ ഒപ്പുവെച്ചത്. ന്യൂയോർക്ക് ഡൽഹി വിമാനത്തിൽ മദ്യപിച്ച് ലക്കുകെട്ട വിദ്യാർത്ഥിയായ യാത്രക്കാരൻ സഹയാത്രക്കാരന്റെ ദേഹത്തേക്ക് മൂത്രമൊഴിച്ചു.
അമേരിക്കയിലെ ജോൺ എഫ് കെനഡി വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിലാണ് സംഭവം. വിദ്യാർത്ഥി ആര്യ വോറയ്ക്കെതിരെ എയർലൈൻസ് പോലീസിൽ പരാതി നൽകി. എയർലൈൻസ് യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. അനീതിക്കെതിരെ പോരാടാൻ ഇൻസാഫ് എന്ന പേരിൽ ദേശീയ പൗര കൂട്ടായ്മ രൂപീകരിക്കുകയാണെന്ന് രാജ്യസഭാ എം പി കപിൽ സിബൽ. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, ബി ജെ പി ഇതര ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, പ്രതിപക്ഷത്തുള്ള നേതാക്കൾ, പൌരപ്രമുഖർ തുടങ്ങിയവരെല്ലാം പിന്തുണയ്ക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവാദ ആൾദൈവം നിത്യാനന്ദയ്ക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് കൈലാസ സ്ഥാപിക്കാൻ ഭൂമി ലീസിന് നൽകിയ അമേരിക്കൻ നഗരമായ നവാർക്ക് ലീസ് കരാർ റദ്ദാക്കി. കൈലാസ പ്രതിനിധി വിജയപ്രിയ ഐക്യരാഷ്ട്രസഭാ യോഗത്തിൽ പ്രസംഗിച്ചത് വിവാദമായിരുന്നു. ബലാത്സംഗ കേസുകളിലെ പ്രതിയും സാമ്പത്തിക തട്ടിപ്പുകാരനുമാണ് നിത്യാനന്ദ. ഇറാനിൽ വീണ്ടും പെൺകുട്ടികൾക്കെതിരെ വിഷപ്രയോഗം. 5 പ്രവിശ്യകളിലെ 30 വിദ്യാർത്ഥിനികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുമെന്ന് വ്യക്തമാക്കിയ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഇറാന്റെ ശത്രുക്കളാണ് അതിക്രമത്തിന് പിന്നിലെന്ന് കുറ്റപ്പെടുത്തി. തുടർച്ചയായ 4 വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഇടിവ്. ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം $325 മില്യൺ ഇടിഞ്ഞ് $560.942 ബില്യൺ കുറഞ്ഞു. February 24 വരെയുള്ള കണക്കാണിതെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസ് ലൈവ് ഡോട്ട് ഇൻ. വാർത്തകൾ വിരൽ തുമ്പിൽ.